മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ 1 കൊരിന്തോസ് 12:28 നമുക്ക് ധ്യാനിക്കാം. 1 കൊരിന്ത്യൻസ് 12:28 നമ്മളിങ്ങനെയാണ് വായിക്കുക. സഭയിൽ ദൈവം ഒന്നാമത് അപ്പസ്തോലന്മാരെയും രണ്ടാമത് പ്രവാചകന്മാരെയും മൂന്നാമത് പ്രബോധകരെയും തുടർന്ന് അത്ഭുത പ്രവർത്തകർ, രോഗശാന്തി നൽകുന്നവർ, സഹായകർ, ഭരണകർത്താക്കൾ, വിവിധ ഭാഷകൾ സംസാരിക്കുന്നവർ എന്നിവരെയും നിയമിച്ചിരിക്കുന്നു. ദൈവം വരെ അപ്പോയിന്റ് ചെയ്തിരിക്കുകയാണ്. അതിന്റെ ഗ്രേഡ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു. ഇവരെയെല്ലാം ദൈവമാണ് സഭയില് നിയമിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ വായിക്കുകയുണ്ടായി. ദൈവദാസനായ വില്യം ജക്യുന്ത പിതാവ് പറയുന്നുണ്ട്, നമ്മുടെ വിശ്വസ്തത ലോകത്തിന്റെ ഹൃദയത്തിലേക്ക് ഈശോയെ കൊണ്ടെത്തിക്കുന്നതിനുള്ള തീവ്രമായ ഒരു ശക്തിയായിരിക്കണം. നമ്മുടെ വിശ്വസ്തത എന്ന് പറയുന്നത് വേറെ ഒന്നിനുമല്ല, ദൈവം വ്യത്യസ്ത റോളുകളിൽ പലരെയും നിയമിച്ചിട്ടുണ്ട് സഭയിൽ. എന്നാൽ നമ്മുടെ ചുമതല ലോകത്തിന്റെ ഹൃദയത്തിലേക്ക് ഈശോയെ എത്തിക്കുക എന്നാണ്. അതിനുള്ള ഒരു തീവ്രമായ ശക്തിയായിട്ട് മാറണം നമ്മുടെ വിശ്വസ്തത. നമ്മൾ അവിടെയാണ് വിശ്വസ്തരായിട്ട് ജീവിക്കേണ്ടത്. എന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഈശോയെ കൊടുക്കുന്ന പ്രവർത്തനങ്ങളായിട്ട് മാറണം. ഒരു ക്രൈസ്തവന്റെ അടിസ്ഥാന വിളി അതാണ്. ഒരുപക്ഷെ എന്നെ പ്രവാചകനായിട്ടാവാം. പ്രവാചകൻ മീൻസ് ടു സ്പീക്ക് ഫോർ ഗോഡ്, ദൈവത്തിന് വേണ്ടി സംസാരിക്കുക എന്നാണ്. ഏത് റോളാണെങ്കിലും നമുക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ദൈവത്തെ ലോകത്തിലേക്ക് എത്തിക്കുക. അതിനെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും. എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.